ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ബിരിയാണി റെസിപ്പിയുമായിട്ടാണ്. റെസിപ്പിയിലോട്ട് പോകാം. അതിനായി 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വിനാഗിരി ഇവ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടാവുമ്പോൾ ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെ സവാള വഴറ്റിയെടുക്കുക. 5 സവാളയാണ് എടുത്തിട്ടുള്ളത്. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പോൾ സവാള നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് 6 തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ സവാളയും തക്കാളിയും നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇവ ചതച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കുക. മസാല എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ മിക്സ് ചെയ്യുക. 2 കൈപ്പിടി മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ മസാല ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നീട് വേറൊരു പാത്രത്തിൽ വെള്ളം എടുക്കുക. വെള്ളം തിളക്കുമ്പോൾ അരി ഇട്ടെടുക്കുക. 1 കിലോ റൈസാണ് എടുത്തിട്ടുള്ളത്. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തരുന്ന ലീഫാണിത്. പാണ്ടൻ ഇല, ബിരിയാണി കൈത, രമ്പ ഇല എന്ന പേരിൽ അറിയപ്പെടുന്നു. ലീഫ് ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. റൈസ് വെന്തതിന് ശേഷം മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലായി കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് ദം ചെയ്തെടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. പൊരിച്ചു വെച്ച ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്